അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ റജബ് വിടപറഞ്ഞ് അൽഹംദുലില്ലാ പരിപാവനമായ ഷഅബാൻ ഇതാ നമ്മളിലേക്ക് കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് പിറ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ നാളെ നമുക്കെല്ലാവർക്കും പരിശുദ്ധമായ ഷഅബാൻ ഒന്നാണ്. ഇന്ന് ഒന്നാം രാവാണ്, അൽഹംദുലില്ലാ. അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. പരിശുദ്ധമായ ഷഅബാൻ, ഈ ഷഅബാൻ മാസം നമുക്ക് അനുകൂലമായ സാക്ഷിയാക്കണം. അതിന് ഒരുപാട് ദിക്റുകൾ പറയുകയും സ്വലാത്തുകൾ പറയുകയും അതുപോലെ ഒരുപാട് കണ്ട് ദുആരക്കുകയും ചെയ്യൽ നമുക്ക് വളരെയധികം അത്യാവശ്യമാണ്. ഇൻഷാ അല്ലാ, ഇന്നത്തെ ഈ വീഡിയോയിലൂടെ കുറച്ച് സമയം നമുക്കെല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കുറച്ച് ദിക്റുകൾ, കുറച്ച് സ്വലാത്ത് ചൊല്ലി ഇൻഷാ അല്ലാ നമുക്ക് ദുആരക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സദസ്സിനെ കബൂലാക്കുമാറാവട്ടെ. കഴിഞ്ഞുപോയ റജബ് അള്ളാഹു നമുക്ക് അനുകൂലമാക്കുമാറാവട്ടെ. നാം നിലനിൽക്കുന്ന ഷഅബാൻ, ഇനി വരുന്ന റമദാൻ എല്ലാം അള്ളാഹു തആല നമ്മളിൽ നിന്നും പരിപൂർണമായി കബൂലാക്കട്ടെ, സ്വീകരിക്കട്ടെ. ആമീൻ. اللهم بارك لنا في رجب وشعبان وبلغنا رمضان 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 ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة
وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار استغفر الله العظيم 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 سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم
وبحمده يستغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله وبحمده سبحان الله العظيم وبحمده استغفر الله سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله الله اكبر ولا حول ولا قوه الا بالله العلي العظيم سبحان الله والحمد لله ولا اله الا الله والله اكبر ولا حول ولا قوه الا بالله العلي العظيم لا إله إلا الله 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 لا إله إلا الله
ലാ ഇലാഹ ഇല്ലല്ലാഹു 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 അല്ലാഹുമ്മ അജിർനീ മിനന്നാർ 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 അവസാനമായി കുറച്ച് സ്വലാത്തുകൾ ചൊല്ലി ഇൻഷാ അല്ലാ നമുക്ക് ദുആയിലേക്ക് പ്രവേശിക്കാം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം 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 സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു
സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് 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 സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അല്ലാഹു തആല നമ്മളിൽ നിന്നും കബൂലാക്കുമാറാവട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ആവശ്യങ്ങൾ പറഞ്ഞ് ദുആ വസിയ്യത്ത് പറയാറുണ്ട്, കമൻറ്റിൽ രേഖപ്പെടുത്താറുണ്ട്. എല്ലാ കമൻറ്റും വായിക്കുന്നുണ്ട്. അതിനെ പ്രത്യേകം പ്രത്യേകം മറുപടി തരാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് മൊത്തത്തിൽ ഇൻഷാല്ലാ നമ്മുടെ ദുആയിൽ ഉൾപ്പെടുത്തുന്നത്. അല്ലാഹു നമ്മുടെ ദുആയിനെ നമ്മുടെ ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാന മുഹമ്മദ് അർഹമുർ റാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ ദുആഇന നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളുടെ സംഗമത്തെ നീ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ തൗബയെ നീ സ്വീകരിക്കണേ അല്ലാ. ഒരുപാട് അബദ്ധങ്ങൾ ജീവിതത്തിൽ സംഭവിച്ചു പോയിട്ടുണ്ട്. ചെറുതും വലുതും രഹസ്യവും പരസ്യവുമായി അറിഞ്ഞും മറിയാതെയും ഒറ്റക്കും കൂട്ടായും ഒരുപാട് പാപങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാ പാപങ്ങളും നീ വിട്ടുപുറത്ത് മാപ്പാക്കണേ അല്ലാ. റബ്ബനാ ظلمنا انفسنا وان لم تغفر لنا وترحمنا لنكونن من الخاسرين. رحمانه படைச்சவனே ഞങ്ങളെ നിന്നും മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽഗണേ അല്ലാ, മർഹമത്ത് നൽഗണേ അല്ലാ. ഇതിന് ആമീൻ പറയുന്ന ഒരുപാട് മുഅ്മിനീങ്ങൾ ഉണ്ട്. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ നിന്നും മരണപ്പെട്ടു പോയ ഞങ്ങളുടെ ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഞങ്ങളുടെ ഭാര്യമാരെ, ഞങ്ങളുടെ ഭർത്താക്കന്മാരെ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരൻ, ഞങ്ങളുടെ ഭാര്യയുടെ ഉമ്മമാര്, വാപ്പമാരങ്ങനെ ഒരുപാട് മുഅ്മിനീങ്ങൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. റഹ്മാനെ എല്ലാവർക്കും നീ സ്വർഗം നൽകണേ അല്ലാ. അല്ലാഹുവേ പ്രത്യേകിച്ച് തുർക്കിയിലും സിറിയയിലും ഭൂകമ്പത്തിൽ മരണപ്പെട്ടു പോയ ഏകദേശം 35,000 അതിനും അധികമായി മരണസംഖ്യ കടന്നു വരികയാണ്. റഹ്മാനെ അവിടെ മരണപ്പെട്ടു പോയ അതുപോലെ ഏതെല്ലാം പ്രശ്നങ്ങളിൽ പ്രതിസന്ധികളിൽ മരണപ്പെട്ടു പോയ മുഅ്മിനീങ്ങളുണ്ടോ എല്ലാവർക്കും നീ ശുഹദാക്കളുടെ പ്രതിഫലം നൽകണേ അല്ലാ. അല്ലാഹുവേ ലോക മുസൽമാന് നീ പൊരുത്തപ്പെട്ടു കൊടുക്കണേ റഹ്മാനെ. മുസൽമാന് നീ ഇസ്സത്തിലാക്കണേ അല്ലാ. നിനക്ക് പൊരുത്തപ്പെട്ട ഒരു സദസ്സിലാണ് ഞങ്ങളുള്ളത്. ഞങ്ങൾ ഒരുപാട് ദിക്റുകൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് സ്വലാത്തുകൾ പറഞ്ഞിട്ടുണ്ട്. റബ്ബേ എല്ലാം നീ കബൂലാക്കണേ അല്ലാ, സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ ഇതിൻ്റെ എല്ലാം പ്രതിഫലം ഞങ്ങൾക്ക് ദുന്യാവിലും നാളെ ആഖിറത്തിലും നിറച്ച് നൽകണേ അല്ലാ. റഹ്മാനെ ഒരുപാട് മുഅ്മിനീങ്ങൾ ഒരുപാട് ദുആ വസിയ്യത്ത് പല സന്ദർഭങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളുടെ വീഡിയോകൾക്ക് താഴെ ആരെല്ലാം എന്തെല്ലാം കമൻറ്റുകൾ, ഏതെല്ലാം പ്രശ്നങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, ഏതെല്ലാം മുറാദുകൾ പറഞ്ഞിട്ടുണ്ടോ, എല്ലാ പ്രശ്നങ്ങളും നീ മാറ്റണേ അല്ലാ. ഹലാലായ മുറാദുകൾ എല്ലാവരുടെയും നീ ഹാസിലാക്കണേ അല്ലാ. എല്ലാ വിഷമങ്ങളും നീ മാറ്റണേ അല്ലാ. രോഗങ്ങൾ നീ ശിഫയാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നീ സ്വലാഹിയത്ത് നിറച്ച് നൽകണേ അല്ലാ. വീടില്ലാത്തവര്, ജോലിയില്ലാത്തവര് റഹ്മാനെ, നല്ല വാഹനമില്ലാത്ത
ഇല്ലാത്തവര്, ഒരുപാട് കഷ്ടപ്പെടുന്നവര്, എല്ലാവർക്കും നീ ഖൈറായത് ഖൈറായ സമയത്ത് കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, കടക്കാരായിനങ്ങളെ നീ മരിപ്പിക്കല്ലേ റഹ്മാനെ. മരിക്കുന്ന സമയത്ത് ഈമാൻ കാമിലായി നല്ല ഈമാനോടെ ഇഖ്ലാസോടെ തഖ്‌വയോടെ പുഞ്ചിരിച്ചുകൊണ്ട് കെലിമ പറഞ്ഞു മരിക്കാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളുടെ ഈ സംഗമം, ഞങ്ങളുടെ ഈ ദിക്റിൻ്റെ, അതുപോലെ തന്നെ ഈ ഇൽമിൻ്റെ ഓരോ ക്ലാസ്സുകൾ കേൾക്കുന്ന, അതിൽ ദുആ ചെയ്യാൻ പറയുന്ന എല്ലാവർക്കും റബ്ബേ, സ്വർഗത്തിൽ നിൻ്റെ മുത്തുനബി മുഹമ്മദ് മുസ്തഫ തങ്ങളോടൊപ്പം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുമിച്ച് കൂടാൻ നീ തൗഫീക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവനെ, ഞങ്ങളുടെ കുടുംബത്തിൽ ബറക്കത്ത് നൽകണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഭർത്താക്കന്മാർ, കൂട്ടുകുടുംബാദികൾ എല്ലാവരിലും നീ ഖൈർ നൽകണേ അല്ലാ. ഞങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ നീ ഖൈർ നൽകണേ അല്ലാ. SSLC പരീക്ഷ ഉൾപ്പെടെ മറ്റ് പരീക്ഷകൾ കടന്നു വരികയാണ്, മക്കൾക്ക് ഉന്നതമായ വിജയം നൽകണേ അല്ലാ. കള്ളക്കേസിൽ അകപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്, എല്ലാവർക്കും നീ സലാമത്ത് നൽകണേ അല്ലാ. കച്ചവടങ്ങൾ, ബിസിനസ്, അതുപോലെ തന്നെ എല്ലാ കാര്യത്തിലും നീ ബറക്കത്ത് നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അല്ലാഹുവേ പ്രകൃതി ദുരന്തങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. അല്ലാഹുവേ ഞങ്ങളെ നീ വേഗം മരിപ്പിച്ച് ഞങ്ങളുടെ മക്കളെ നീ യത്തീമീങ്ങളാക്കല്ലേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളുടെ മക്കൾക്കും ദുന്യാവിലും നാളെ ആഖിറത്തിലും സന്തോഷം നൽകണേ അല്ലാ. അല്ലാഹുവേ മാറാ വ്യാധികളെ തൊട്ട്, കൊറോണ പോലെ, അതുപോലെ തന്നെ ക്യാൻസർ പോലെ, എയ്ഡ്സ് പോലെ, ബ്രെയിൻ ട്യൂമർ പോലെ എന്തെല്ലാം അസുഖങ്ങളുണ്ടോ, ചെറുതും വലുതുമായ മുഴുവൻ രോഗങ്ങളെ തൊട്ടും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ പരിശുദ്ധമായ റജബിലും ഷഅബാനിലും ഞങ്ങൾക്ക് നീ ബറക്കത്ത് നൽകണേ അല്ലാ. ഷഅബാൻ പ്രയോജനപ്പെടുത്താൻ തൗഫീക്ക് നൽകണേ അല്ലാ. റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ അല്ലാ. അതിൽ പ്രയോജനപ്പെടുത്താൻ, ഒരുപാട് നന്മകൾ ചെയ്യാൻ, ഒരുപാട് ഇബാദത്തുകൾ ചെയ്യാൻ ഞങ്ങൾക്കെല്ലാവർക്കും നീ തൗഫീക്ക് നൽകണേ അല്ലാ. അല്ലാഹുവേ ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഈ ആധുനിക കാലത്തിൻ്റെ ചപ്പ് ചവർ ചണ്ടുകൾ ായി പോകുന്നതിനെ തൊട്ട് കാക്കണേ അല്ലാ. ഞങ്ങളുടെ മക്കളെ എല്ലാ വിധത്തിലുള്ള ആഭാസങ്ങളെ തൊട്ടും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ. കഞ്ചാവിൻ്റെ അടിമകളാകുന്ന, മയക്കുമരുന്നിൻ്റെ അടിമകളാകുന്ന, മദ്യപാനികളാകുന്ന, അശ്ലീല പ്രവർത്തനങ്ങൾ ചെയ്യുന്നതിനെ തൊട്ട് ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും നീ കാക്കണേ അല്ലാ. അല്ലാഹുവേ ദീനിൽ നിന്നും തെറ്റിപ്പോകുന്ന നിരീശ്വരവാദത്തിലേക്ക്, യുക്തിവാദത്തിലേക്ക് ഇന്ന് യുവസമൂഹം പോയിക്കൊണ്ടിരിക്കുക യാണ് റബ്ബേ. ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും സന്താന പരമ്പരകളെയും ബന്ധുമിത്രാദികളെയും അത്തരത്തിലുള്ള എല്ലാവിധ ശർറിനെ തൊട്ടും നീ കാക്കണേ അല്ലാ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين بحق صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. الله تعالى നമ്മുടെ സദസ്സിനെ സ്വീകരിക്കട്ടെ, നമ്മുടെ ദുആയിനെ കബൂലാക്കട്ടെ. എല്ലാവരും പ്രത്യേകമായി എല്ലാവർക്കും വേണ്ടി ദുആരക്കണം. അല്ലാഹു നമുക്കെല്ലാവർക്കും വിജയം നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതു. നമ്മൾ ഈ വീഡിയോയുടെ എൻഡ് സ്ക്രീനായി പരിചയപ്പെടുത്തുന്ന അടുത്ത വീഡിയോ, ഒരു മനുഷ്യൻ രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ഉടനെ ചെയ്യാൻ പാടില്ലാത്ത 5 കാര്യങ്ങൾ, ചെയ്യേണ്ട 5 കാര്യങ്ങൾ നമ്മൾ വിശദമായി ഒരു വീഡിയോ മുമ്പ് ഇറക്കിയിരുന്നു. ആ വീഡിയോ കാണാൻ ഈ കാണുന്ന യൂട്യൂബ് ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഒരു മനുഷ്യൻ രാവിലെ ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ഉടനെ ഈ 5 കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല, 5 കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. വിശദമായി ആ വീഡിയോ കാണുക, അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക.